Dear students, we discussed three challenges faced by independent India in the last class. Let us recall: to shape a united nation, second one, to establish democracy, last one, to ensure development and wealth to all, especially disadvantaged group. Today I am discuss about partition of India. In this area we have to learn process of partition and its consequences. The growth of communalism among Hindu, Muslims, Sikh was mainly responsible for the partition of India. The Muslim League began to think about a separate state for Muslims. The Muslim League put forward two nation theory. It claimed that Hindu and Muslims are two different people. Their religious views, social practices, and literature are different, so they cannot live together in one state. So it demand the creation of separate states for Muslims. Indian National Congress opposed the two nation theory, but several developments in 1940s, political competition between Congress and Muslim League, and role of British government led to the decision for creation of Pakistan. It was decided to follow the principle of religious majority. This basically means that areas where the Muslims were in majority would make up territory of Pakistan. The rest was to stay with India. Then we have to learn process of partition. It deals with the problems related with partition and its solution. There are four types of problems related with Indian partition. First one, there was no single belt of Muslim majority area in British India. Second one, not all Muslim majority area wanted to be Pakistan. Third one, two of the Muslim majority provinces of British India, Punjab and Bengal, had very large areas where the non-Muslims were in majority. The fourth and the most crucial problem was problem of minorities on the both side of the border. First of all, there was no single belt of Muslim majority area in British India. There were two areas of concentration, one in the west and one in the east. There was no way these two parts could be joined. So it was decided that new country, Pakistan, will comprise two territories, West and East Pakistan, separated by a long expanse of Indian territory. Second problem was, not all Muslim majority area wanted to be Pakistan. Gan Abdul Ghaffar Gan, the leader of Northwest Frontier Province and known as Frontier Gandhi, opposed to two nation theory, and NWFP was made to merge with Pakistan. Third problem was, two of the Muslim majority province of British India, Punjab and Bengal, had very large areas where the non-Muslims were in majority. It was decided that these two provinces would be bifurcated according to the religious majority. The district and taluk in Bengal and Punjab were, the Muslims were greater than 50% of merged in Pakistan. This decision could not be made by the midnight of 15th August 1947. It means that a large number of people did not know on the day of independence whether they were in India or Pakistan. The fourth and crucial problem, most crucial problem of the minorities on the both side of the border, lakhs of Hindus and Sikhs in the areas that were now in Pakistan, and an equally large number of Muslims on the Indian side found themselves trapped. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നത് സ്വതന്ത്ര ഇന്ത്യ നേരിട്ട മൂന്ന് വെല്ലുവിളികളെ സംബന്ധിച്ചായിരുന്നു. ഒന്ന്,
ഒരു ഏകീകൃത രാഷ്ട്രം സ്ഥാപിക്കുക, രണ്ട് ജനാധിപത്യം സ്ഥാപിക്കുക, മൂന്ന് എല്ലാ വിഭാഗം ജനങ്ങൾക്കും ക്ഷേമവും വികസനവും ഉറപ്പുവരുത്തുക. ഇതായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. ഇനി ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഇന്ത്യ വിഭജനത്തെ സംബന്ധിച്ചാണ്. ഇന്ത്യയിലെ ജനങ്ങൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും രണ്ട് ജനവിഭാഗമാണെന്നും അവരുടെ ആചാരം, സാമൂഹ്യ ആചാരങ്ങളും മതദർശനങ്ങളും അതുപോലെ അവരുടെ സാഹിത്യങ്ങളുമെല്ലാം വിഭിന്നമാണ്, അതുകൊണ്ട് അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല, ഇന്ത്യയിൽ ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല എന്നതായിരുന്നു ദ്വിരാഷ്ട്ര സിദ്ധാന്തം മുന്നോട്ട് വച്ചിരുന്നത്. മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ച ദ്വിരാഷ്ട്ര സിദ്ധാന്തം ആണ് രാജ്യത്തെ വിഭജിക്കുന്നതിന് വേണ്ടിയുള്ള ആവശ്യം ഉന്നയിച്ചത്. പക്ഷേ ഇതിനെ കോൺഗ്രസ് ശക്തമായി എതിർത്തെങ്കിലും 1940കളിൽ ഉണ്ടായ ഇന്ത്യയിലെ രാഷ്ട്രീയ സംഭവവികാസങ്ങളും മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുണ്ടായ രാഷ്ട്രീയ മത്സരങ്ങളും അതുപോലെ ബ്രിട്ടീഷുകാരുടെ പങ്കും ചേർന്നപ്പോൾ ഇന്ത്യയിൽ വിഭജനം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായി അവസാനം ഇന്ത്യയുടെ വിഭജനം തീരുമാനിക്കുകയായിരുന്നു. ഇന്ത്യ വിഭജനം നടന്നത് മതഭൂരിപക്ഷം എന്ന തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, റിലീജിയസ് മെജോറിറ്റി എന്ന തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ വിഭജനം നടന്നിട്ടുള്ളത്. ഇന്ത്യ വിഭജനത്തിൽ പ്രധാനമായും നാല് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിഭജന പ്രക്രിയ എന്ന് പറയുന്ന നമ്മുടെ പുസ്തകത്തിലെ ടോപ്പിക്ക് ചർച്ച ചെയ്യുന്നത് വിഭജനത്തിൽ നേരിട്ട പ്രശ്നങ്ങളും അതിൻ്റെ പരിഹാരങ്ങളുമാണ്. പ്രധാനമായും നാല് പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, ഇന്ത്യയിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു ഏക മേഖല ഉണ്ടായിരുന്നില്ല എന്നതാണ്. പിന്നെ എങ്ങനെയായിരുന്നു, ഇന്ത്യയുടെ രണ്ടറ്റത്ത് ഒന്ന് പടിഞ്ഞാറ് ഭാഗത്തും മറ്റൊന്ന് കിഴക്ക് ഭാഗത്തുമായിരുന്നു ഇന്ത്യയിൽ മുസ്ലിങ്ങൾ കേന്ദ്രീകരിച്ചിരുന്നത്. ഈ രണ്ട് പ്രദേശങ്ങളെയും കൂട്ടിയോജിപ്പിക്കാൻ യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവസാനം ചെയ്തത് രണ്ട് മേഖലകളായിരിക്കും, പുതിയ രാജ്യമായ പാകിസ്ഥാനിൽ രണ്ട് മേഖലകളായിരിക്കും. ഇന്ത്യയുടെ 1500 കിലോമീറ്റർ അതിനെ വേർപ്പെടുത്തും, കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും. വിഭജന പ്രക്രിയയിലെ രണ്ടാമത്തെ പ്രശ്നം, മുസ്ലിം ഭൂരിപക്ഷമുള്ള എല്ലാ പ്രദേശങ്ങളും പാകിസ്ഥാൻ യൂണിയനിൽ ചേരാൻ അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നതാണ്. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണം ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യ, അതിലെ ലീഡറായിട്ടുള്ള ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ, അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ, അദ്ദേഹത്തിൻ്റെ പ്രവിശ്യയെ NWFP എന്ന് പറയും, നോർത്ത് വെസ്റ്റ് ഫ്രോണ്ടിയർ പ്രൊവിൻസ്, വടക്ക് പടിഞ്ഞാറൻ അതിർത്തി പ്രവിശ്യ. അദ്ദേഹത്തിൻ്റെ പ്രവിശ്യയെ അദ്ദേഹത്തിന് പാകിസ്ഥാനിൽ ചേർത്താൻ താല്പര്യമുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ടു നേഷൻ തിയറി, ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തെ അദ്ദേഹം അങ്ങേയറ്റം എതിർക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ എതിർപ്പൊക്കെ അവഗണിക്കപ്പെടുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ പ്രവിശ്യയെ ഇന്ത്യ പാകിസ്ഥാൻ യൂണിയനിൽ ചേർത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. മൂന്നാമത്തെ പ്രശ്നം, മുസ്ലിം ഭൂരിപക്ഷ പ്രവിശ്യകളായിട്ടുള്ള പഞ്ചാബിലും ബംഗാളിലും ധാരാളം അമുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളുണ്ടായിരുന്നു. അത്തരത്തിലുള്ള പ്രദേശങ്ങളെ പാകിസ്ഥാൻ യൂണിയനിൽ ലയിപ്പിക്കുക എന്ന് പറയുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് പലരും ചൂണ്ടിക്കാണിച്ചിരുന്നു. അവസാനം അമുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ഈ പ്രദേശങ്ങളെ പഞ്ചാബിലും അതുപോലെ ബംഗാളിലും 50% മുസ്ലിങ്ങൾ ഉള്ള പ്രദേശങ്ങൾ പാകിസ്ഥാൻ ലയിപ്പിക്കുകയും ആണ് അവസാനം തീരുമാനിച്ചത്. നാലാമത്തതും ഏറ്റവും സങ്കീർണവുമായിട്ടുള്ള പ്രശ്നം നമ്മൾ പറഞ്ഞു,
അത് അതിർത്തിയുടെ ഇരുവശങ്ങളിലുമുള്ള ന്യൂനപക്ഷങ്ങളുടേതായിരുന്നു. ഇന്ത്യയിൽ അതിർത്തിയിൽ ഉണ്ടായിരുന്ന മുസ്ലിങ്ങളും പാകിസ്ഥാനിൽ അതിർത്തിയിൽ ഉണ്ടായിരുന്ന ഹിന്ദുക്കളും സിഖുകാരും അവർ ജനിച്ച് വളർന്ന നാട് അപ്പോഴേക്കും അവർ അനഭിമതരായി മാറിയിരുന്നു. അവർക്ക് അങ്ങേയറ്റ ആക്രമണങ്ങൾ ഏൽക്കേണ്ടി വന്നു. അവർ അവരുടെ വീടും നാടുമൊക്കെ ഉപേക്ഷിച്ച് അവർ അതിർത്തിയുടെ അപ്പുറത്തേക്ക് മാറാൻ അവർ നിർബന്ധിതരായി. ശരിക്കും അവർ കെണിയിൽ അകപ്പെട്ട പോലെയായിരുന്നു. ഓക്കെ, ദെൻ വി ഹാവ് ടു ഡിസ്കസ് കോൺസിക്വൻസസ് ഓഫ് പാർട്ടീഷൻ. ഇൻ ദ നെയിം ഓഫ് റിലീജിയൻ, പീപ്പിൾ ഓഫ് വൺ കമ്മ്യൂണിറ്റി ruthlessly killed and maimed people of other community. മതത്തിൻ്റെ പേരിൽ ഒരു മതത്തിലെ അംഗങ്ങൾ, ഒരു സമുദായത്തിലെ അംഗങ്ങൾ മറ്റൊരു സമുദായത്തിലെ അംഗങ്ങളെ നിർദ്ദയം വധിക്കുകയുണ്ടായി. വിഭജനാനന്തരം, വിഭജനത്തിൻ്റെ അനന്തരഫലങ്ങളിൽ ഒന്നാമത്തത് അതാണ്. രണ്ട്, ഏറ്റവും കൂടുതൽ വർഗീയ ലഹളകൾ നടന്നിട്ടുള്ള ലാഹോർ, അമൃത്സർ, കൊൽക്കത്ത പോലെയുള്ള നഗരങ്ങളെ കമ്മ്യൂണൽ സോൺ, സാമുദായിക മേഖലകളായി തിരിച്ചു. സിറ്റീസ് ലൈക്ക് ലാഹോർ, അമൃത്സർ ആൻഡ് കൊൽക്കത്ത ബിക്കെയിം ഡിവൈഡഡ് ഇൻ ടു കമ്മ്യൂണൽ സോൺ. തേർഡ് വൺ, Muslims would avoid going into an area where mainly Hindus and Sikhs. Similarly, Hindus and Sikhs stayed away from areas of Muslims' predominance. മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ടായിരുന്ന, മേധാവിത്വമുണ്ടായിരുന്ന മേഖലകളിൽ നിന്ന് ഹിന്ദുക്കളും സിഖുകാരും അവർ മാറിപ്പാർക്കാൻ നിർബന്ധിതരായി. അതുപോലെ തന്നെ ഹിന്ദുക്കൾക്കും സിഖുകാർക്കും ഭൂരിപക്ഷമുണ്ടായിരുന്ന മേഖലകളിൽ നിന്ന് മുസ്ലിങ്ങളും മാറിപ്പാർക്കാൻ നിർബന്ധിതരായി. ദ ഇയർ 1947 വാസ് ദ ഇയർ ഓഫ് വൺ ഓഫ് ദ ലാർജസ്റ്റ്, മോസ്റ്റ് അബ്രപ്റ്റ്, അൺപ്ലാൻഡ് ആൻഡ് ട്രാജിക് ട്രാൻസ്ഫർ ഓഫ് പോപ്പുലേഷൻ ദാറ്റ് ഹ്യൂമൻ ഹിസ്റ്ററി ഹാസ് നോൺ. 1947 എന്ന് പറയുന്നത് ഏറ്റവും വിപുലവും ആകസ്മികവും അനാസൂത്രിതം ദുരന്തപൂർണവുമായിട്ടുള്ള മനുഷ്യ കൈമാറ്റത്തിൻ്റെ വർഷമായിരുന്നു. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വിപുലമായ മനുഷ്യ കൈമാറ്റത്തിൻ്റെ, ദുരന്തത്തിൻ്റെ, അനാസൂത്രിതമായിട്ടുള്ള, ആകസ്മികമായിട്ടുള്ള, ഏറ്റവും വിപുലമായിട്ടുള്ള കുടിയേറ്റമാണ് ആ വർഷം നടന്നിട്ടുള്ളത്. വേ ട്രാവൽ ടു ദ അതർ സൈഡ് ഓഫ് ദി ന്യൂ ബോർഡർ ബൈ ഓൾ സോർട്സ് ഓഫ് മീൻസ്, ഓഫൺ ബൈ ഫുഡ്. അവരെല്ലാ മാർഗങ്ങളും ഉപയോഗിച്ചു അവരുടെ കുടിയേറ്റത്തിന്, അവരുടെ അഭയാർത്ഥി പ്രവാഹത്തിന് അവർ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ചു. അവർ ട്രെയിൻ യാത്രയിലായിട്ട്, പലപ്പോഴും അവർ കാൽനട യാത്രക്കാരായിട്ടായിരുന്നു അവർ അതിർത്തിയുടെ മറുവശങ്ങളിലേക്ക് പോകാൻ അവർക്ക് കഴിഞ്ഞിരുന്നത്. ഈവൻ ഡ്യൂറിങ് ദിസ് ജേർണി ദേ വർ ഓഫൺ അറ്റാക്ട്, കിൽഡ് ഓർ റേപ്ഡ്. അവർ ഈ അഭയാർത്ഥി പ്രവാഹത്തിൻ്റെ ഈ യാത്രയിൽ അവർ പലപ്പോഴും കൊല്ലപ്പെടുകയോ അവരാക്രമിക്കപ്പെടുകയോ ചെയ്തു. തൗസൻഡ്സ് ഓഫ് വുമൺ വേർ അബ്ഡക്റ്റഡ് ഓൺ ബോത്ത് സൈഡ് ഓഫ് ദി ബോർഡർ. ആയിരക്കണക്കിന് സ്ത്രീകൾ അവർ കാണാതെയായി. അതിർത്തിയുടെ ഇരുവശങ്ങളിലും ആയിരക്കണക്കിന് സ്ത്രീകളെ കാണാതെ തട്ടിക്കൊണ്ടുപോയി. ദേ വർ മെയ്ഡ് ടു കൺവേർട്ട് ടു ദ റിലീജിയൻ ഓഫ് ദി അബ്ഡക്റ്റർ ആൻഡ് വർ ഫോഴ്സ്ഡ് ഇൻ ടു മാരേജ്. ഈ തട്ടിക്കൊണ്ടുപോകപ്പെട്ട ഈ സ്ത്രീകൾ, അവർ തട്ടിക്കൊണ്ടുപോയവരെ വിവാഹം ചെയ്യാനും അതുപോലെ തന്നെ അവരുടെ മതം സ്വീകരിക്കാനും ഈ സ്ത്രീകൾ നിർബന്ധിതരായി. ഇന്ത്യയിലെ വിഭജനത്തിൻ്റെ അനന്തരഫലങ്ങളിൽ മറ്റൊന്ന്, മെനി കേസ് വുമൺ വർ കിൽഡ് ബൈ ദയർ ഓൺ ഫാമിലി മെമ്പേഴ്സ് ടു പ്രിസേർവ് ദ ഫാമിലി ഹോണർ. ആ കാലഘട്ടത്തിൽ
സ്ത്രീകൾ അവരുടെ കുടുംബാംഗങ്ങളാൽ കൊല്ലപ്പെട്ടു എന്തിനു വേണ്ടി അവരുടെ കുടുംബത്തിൻ്റെ മാന്യതയ്ക്ക് വേണ്ടി അവരുടെ കുടുംബാംഗങ്ങളാൽ തന്നെ അവരെ കൊല്ലപ്പെടുകയാണ് കാരണം കുടുംബ സഹോദരന് സ്വന്തം സഹോദരന് മുന്നിൽ സ്വന്തം അച്ഛന് മുന്നിൽ സ്വന്തം ഭർത്താവിന് മുന്നിൽ അവർ മാനഭംഗത്തിന് ഇരയായി ഇത് കാണാൻ കഴിയാത്തവർ അവരുടെ കുടുംബത്തിലെ സ്ത്രീകളെ കൊല്ലപ്പെടുത്തുകയായിരുന്നു മെനി ചിൽഡ്രൻ ഹു വർ സെപ്പറേറ്റഡ് ഫ്രം ദെയർ പാരൻസ് ഒരുപാട് കുട്ടികൾ അവരുടെ രക്ഷിതാക്കളിൽ നിന്ന് വേർപ്പെട്ടു പോവുകയും അവർ അനാഥരാവുകയും ചെയ്തു ഫോർ ലാക്സ് ഓഫ് ദീസ് റെഫ്യൂജീസ് ദ കൺട്രീസ് ഫ്രീഡം മീൻ ലൈഫ് ഇൻ ദ റെഫ്യൂജീസ് ക്യാമ്പ് ഫോർ മന്ത്സ് ആൻഡ് സംടൈംസ് ഫോർ ഇയേഴ്സ് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് അഭയാർത്ഥി ക്യാമ്പുകളിലെ ദുരിതപൂർണമായ ജീവിതമായിരുന്നു ഡിവിഷൻ ഓഫ് ഹാർട്ട് എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട് റൈറ്റേഴ്സ് പോയിറ്റ്സ് ആൻഡ് ഫിലിം മേക്കേഴ്സ് ഇൻ ഇന്ത്യ ആൻഡ് പാകിസ്ഥാൻ ഹാവ് എക്സ്പ്രസ് ദ റെത്ലെസ്നെസ് ഓഫ് ദി കില്ലിംഗ് ആൻഡ് ദ സഫറിംഗ് ഓഫ് ദി ഡിസ്പ്ലേസ്മെൻറ്റ് ഇൻ ദർ നോവൽസ് ഷോർട്ട് സ്റ്റോറീസ് പോയം ആൻഡ് ഫിലിംസ് ഐ ഹാവ് ഓഫൻ യൂസ് ദ ഫ്രേസ് ഡിവിഷൻ ഓഫ് ഹാർട്ട്സ് ഫോർ റീകൗണ്ടിങ് ദ ട്രോമ ഓഫ് ദി പാർട്ടീഷൻ ഇന്ത്യയിലും പാകിസ്ഥാനിലെയും അക്കാലത്തെ എഴുത്തുകാർ കവികൾ അതുപോലെ തന്നെ സിനിമാ നിർമ്മാതാക്കളൊക്കെ അവരൊക്കെ തന്നെ ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ഈ നിർദ്ദയമായ ഈ കൊലയെ അതുപോലെ തന്നെ ഈ ഭജനത്തോടനുബന്ധിച്ചുണ്ടായിരുന്ന ഈ അക്രമങ്ങളെയൊക്കെ അതുപോലെ ഈ ഡിസ്പ്ലേസ്മെൻറ്റിനെയൊക്കെ കുടിയേറ്റങ്ങളെയൊക്കെ അവരുടെ നോവലുകളിലും ചെറുകഥകളിലും കവിതകളിലും സിനിമകളിലൊക്കെ പ്രതിപാദിച്ചിരുന്നു അവർ പൊതുവേ ആ വിഭജനാനന്തരമുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ പ്രയാസങ്ങളെ ഒക്കെ അവർ ഒറ്റ വാക്കിൽ സൂചിപ്പിച്ചിരുന്നത് ഡിവിഷൻ ഓഫ് ഹാർട്ട് ഹൃദയങ്ങളുടെ വിഭജനം എന്നായിരുന്നു പാർട്ടീഷൻ വാസ് നോട്ട് മെയർലി ഡിവിഷൻ ഓഫ് പ്രോപ്പർട്ടീസ് ലയബിലിറ്റീസ് ആൻഡ് അസറ്റ് തിങ്സ് ലൈക്ക് ടേബിൾസ് ചെയർസ് ടൈപ്പ്റൈറ്റേഴ്സ് പേപ്പർ ക്ലിപ്സ് ബുക്സ് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് ഓഫ് ദി പോലീസ് ബാൻഡ് ആൻഡ് ഗവൺമെൻറ് റെയിൽവേ എംപ്ലോയീസ് വർ ഓൾസോ ഡിവൈഡ് അബോവ് ഓൾ ഇറ്റ് വാസ് എ വയലൻസ് സെപ്പറേഷൻ ഓഫ് കമ്മ്യൂണിറ്റീസ് ഹു ഹാഡ് ലിവ്ഡ് ടുഗദർ ആസ് നൈബേഴ്സ് ഇറ്റ് ഈസ് എസ്റ്റിമേറ്റഡ് ദാറ്റ് ദ പാർട്ടീഷൻ ഫോഴ്സ് അബൌട്ട് 80 lakh പീപ്പിൾ ടു മൈഗ്രേറ്റ് അക്രോസ് ദ ന്യൂ ബോർഡർ ബിറ്റ്വീൻ 5 to 10 lakh പീപ്പിൾ വർ കിൽഡ് ഇൻ പാർട്ടീഷൻ റിലേറ്റഡ് ടു വയലൻസ് The Muslim population in India accounted for 12% of the total population in 1951. So, how would the government of India treat its Muslim citizens and other religious minorities? Most leaders of the national movement believed that India must treat persons of all religions equally. ഇന്ത്യ വിഭജനം വെറും ആസ്തികളുടെയും സമ്പത്തിൻ്റെയും ബാധ്യതകളുടെയും മാത്രം വിഭജനമായിരുന്നില്ല ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഓരോ വകുപ്പുകളിലെയും മേശകൾ കസേരകൾ ടൈപ്പ്റൈറ്ററുകൾ ക്ലിപ്പ്ബോർഡുകൾ ഇങ്ങനെ തുടങ്ങി എല്ലാ സാധന സാമഗ്രികളും പോലീസ് ബാൻഡിൻ്റെ വാദ്യോപകരണങ്ങളുടെ എല്ലാ ഉപകരണങ്ങളും ഡിക്ഷണറി വരെ വിഭജിക്കപ്പെട്ടു അതുപോലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ റെയിൽവേ ഉദ്യോഗസ്ഥരെ എല്ലാം വിഭജിച്ചു കൂടാതെ ഇന്ത്യയിൽ അത്രയും കാലം വളരെ സ്നേഹത്തോടെ ഐക്യത്തോടെ ഒന്നിച്ച് കഴിഞ്ഞിരുന്ന പരസ്പരം അയൽക്കാരായി കഴിഞ്ഞിരുന്ന ആളുകൾ നിർബന്ധിതമായി അവർ വേർപ്പെടുത്തി അവർ അതിർത്തിക്കപ്പുറത്തേക്ക് മാറേണ്ടി വന്നു 80 lakh ആളുകൾ അങ്ങനെ മാറേണ്ടി വന്നു അതിർത്തിക്കപ്പുറത്തേക്ക് മാറേണ്ടി വന്നു 5 lakh മുതൽ 10 lakh വരെ ആളുകൾ കൊല്ലപ്പെടുകയുണ്ടായി ഇതൊക്കെ കൂടാതെ ഒരു പ്രധാനപ്പെട്ടൊരു ചോദ്യം മുന്നിൽ ഉയർന്നു നിൽക്കുന്നുണ്ടായിരുന്നു അനേകം ആളുകൾ ഇന്ത്യയിലെ അനേകം മുസ്ലിങ്ങൾ
പാകിസ്ഥാനിലേക്ക് കുടിയേറിയെങ്കിലും 1951 കണക്ക് പ്രകാരം 12% ഇന്ത്യയിൽ ജനസംഖ്യയിൽ 12% മുസ്ലിങ്ങൾ അപ്പോഴും ഇന്ത്യയിൽ അവശേഷിച്ചിരുന്നു. ഈ മുസ്ലിങ്ങളുടെ അവസ്ഥ എന്താകുമെന്ന ഒരു പ്രധാനപ്പെട്ട ഗൗരവമേറിയ ഒരു ചോദ്യം അപ്പോഴും ബാക്കി നിൽക്കുകയായിരുന്നു. മുസ്ലിങ്ങളെപ്പോലെ തന്നെ മറ്റ് മതന്യൂനപക്ഷങ്ങളുണ്ടായിരുന്നു. പാഴ്സികളുണ്ട്, സിഖുകാരുണ്ട്, ബുദ്ധരുണ്ട്, ജൈനരുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. ഈ മതന്യൂനപക്ഷങ്ങളുടെയൊക്കെ അവസ്ഥ എന്താകുമെന്ന ചിന്ത അപ്പോഴും ബാക്കിയായി. പക്ഷേ ദേശീയ പ്രസ്ഥാനത്തിലെ നേതാക്കൾ, രാഷ്ട്രനിർമ്മാതാക്കൾ ഭരണഘടനയിൽ ഉറപ്പു നൽകി എല്ലാ മതങ്ങളെയും തുല്യമായി കാണുമെന്ന ഉറപ്പ് ഇതാണ്. നമുക്ക് ഇന്ന് പഠിച്ച കാര്യങ്ങളെ ഒന്ന് ചുരുക്കി വിവരിക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ പറഞ്ഞത് വിഭജന പ്രക്രിയയാണ്. ഒന്നാമത്തത്, മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു ഏകമേഖല ഉണ്ടായിരുന്നില്ല. 2, ഇന്ത്യയിൽ എല്ലാ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾക്കും പാകിസ്ഥാൻ യൂണിയനിൽ ചേരാൻ താല്പര്യമുണ്ടായിരുന്നില്ല. ഉദാഹരണമാണ് അബ്ദുൽ ഗഫാർ ഖാൻ, അതിർത്തി ഗാന്ധിയുടെ നോർത്ത് വെസ്റ്റ് അതിർത്തി പ്രവിശ്യം. 3, ഇന്ത്യയിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ പഞ്ചാബിലും ബംഗാളിലും ധാരാളം മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളുണ്ടായിരുന്നു, അവരുടെ പ്രശ്നം. 4, അതിർത്തിക്ക് ഇരുവശത്തുമുള്ള ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നമായിരുന്നു. ഇത് കൂടാതെ നമ്മൾ പഠിച്ചത് വിഭജനത്തിൻ്റെ പ്രത്യാഘാതങ്ങളാണ്. ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ചരിത്രത്തിൽ അന്നേ വരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള കുടിയേറ്റങ്ങൾ അതിർത്തിക്ക് ഇരുവശത്തേക്കും, ഇന്ത്യയിൽ നിന്ന് മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്കും, പാകിസ്ഥാനിൽ നിന്ന് ഹിന്ദുക്കളും സിഖുകാരും ഇന്ന് ഇന്ത്യയിലേക്കുമുള്ള കുടിയേറ്റം, അഭയാർത്ഥി പ്രവാഹം, കൽക്കത്തയും ലാഹോറും അമൃത്സർ പോലെയുള്ള നഗരങ്ങളെ കമ്മ്യൂണൽ സോണായി, സാമുദായിക നഗരങ്ങളായി പ്രഖ്യാപിക്കുകയുണ്ടായി. ധാരാളം സ്ത്രീകൾ തട്ടിക്കൊണ്ടുപോയി. തട്ടിക്കൊണ്ടുപോയവരുടെ മതം സ്വീകരിക്കാനും അവരെ വിവാഹം ചെയ്യാനും സ്ത്രീകൾ നിർബന്ധിതരായി. അനേകായിരം കുട്ടികൾ അവരുടെ രക്ഷിതാക്കളിൽ നിന്നും വേർപ്പെടുകയും അവർ അനാഥരാകുകയും ചെയ്തു. ഇങ്ങനെ ഉള്ള അനന്തര ഫലങ്ങളാണ് വിഭജനത്തെ തുടർന്ന് ഉണ്ടായിട്ടുള്ളത് എന്നാണ് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, 2020 ക്വസ്റ്റ്യൻ പേപ്പറിൽ, പബ്ലിക് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് കാണാൻ സാധിക്കും, എസ്എ ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇന്ത്യയിലെ വിഭജനാനന്തരമുണ്ടായ പ്രയാസങ്ങളെ സംബന്ധിച്ച്, രാഷ്ട്രനിർമ്മാണത്തിലെ പ്രയാസങ്ങളെ സംബന്ധിച്ച് 2 കാര്യങ്ങളാണ് ഇൻസൈറ്റ് അവിടെ തന്നിരുന്നത്. 4 മാർക്കിന് വിഭജന പ്രക്രിയയും 4 മാർക്കിന് അനന്തരഫലങ്ങളും. വളരെ പ്രധാനപ്പെട്ട ഏരിയയാണ്. അപ്പോൾ ഈ ഭാഗങ്ങളെല്ലാം കൃത്യമായിട്ട് പഠിച്ച് ടെക്സ്റ്റ് വായിക്കുക. ഇതോടൊപ്പം നിങ്ങളോട് പറയാനുള്ളത്, വിഭജനത്തെ സംബന്ധിച്ച് അതുപോലെ അടുത്ത ഏരിയയാണ് സാക്രിഫൈസ് ഓഫ് ഗാന്ധിജി, ഗാന്ധിജിയുടെ ത്യാഗങ്ങളെ സംബന്ധിച്ചൊക്കെ നിങ്ങൾക്ക് കൃത്യമായി സൂക്ഷ്മമായി അതുവരെ ദേശീയ പ്രസ്ഥാനത്തിലെ നേതാക്കൾക്ക് പോലും അറിയാതിരുന്ന പല വിവരങ്ങളും ചികഞ്ഞെടുത്തുകൊണ്ട് 3 വർഷത്തെ ഗവേഷണ പഠനങ്ങളുടെ ഫലമായി ലാരി കൊളിൻസും, ഫ്രഞ്ച് എഴുത്തുകാരനായിട്ടുള്ള ലാരി കൊളിൻസും, അമേരിക്കൻ എഴുത്തുകാരനായിട്ടുള്ള ഡൊമിനിക് ലാപ്പിയറും എഴുതിയിട്ടുള്ള ഫ്രീഡം അറ്റ് മിഡ്നൈറ്റ് എന്നൊരു പുസ്തകമുണ്ട്, സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ. ഈ പുസ്തകം ഈ ഭാഗത്തുള്ള കാര്യങ്ങൾക്ക്, അധിക വായനയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്, കൂടുതൽ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. പറഞ്ഞുകൊണ്ട് എൻ്റെ ക്ലാസ്സുകൾ അവസാനിപ്പിക്കുന്നു. താങ്ക് യു.